എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത് സി പി എം മറച്ചുവെച്ച കരിവന്നൂർ ബാങ്കിലെ 5 അക്കൌണ്ട് വിവരങ്ങൾ. പുറത്തിശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് ഈ രഹസ്യ അക്കൌണ്ടുകൾ. ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൌണ്ട് ഉണ്ടാകാമെന്നും ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ടെന്നുമാണ് സി പി എം വിശദീകരണം. കേസിൽ എം കെ കണ്ണൻ, എ സി മൊയ്തീൻ അടക്കമുള്ള ഉന്നത നേതാക്കൾക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകും. ജനപ്രാതിനിധ്യ നിയമപ്രകാരവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടപ്രകാരവും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അക്കൌണ്ട് വിവരങ്ങൾ ഓഡിറ്റ് നടത്തി അതിന്റെ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകേണ്ടതുണ്ട്. കരുവന്നൂർ ബാങ്കിൽ ക്രമക്കേട് നടന്ന കാലയളവിൽ സി പി എമ്മിന് പുറത്തിശ്ശേരി നോർത്ത് സൌത്ത് ലോക്കൽ കമ്മിറ്റികളുടെ പേരിൽ 5 അക്കൌണ്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഉന്നത നേതാക്കൾ ഓപ്പറേറ്റ് ചെയ്ത ഈ അക്കൌണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടില്ലെന്നാണ് ഇ ഡി പറയുന്നത്. കരുവന്നൂർ കേസിൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരായപ്പോഴും അക്കൌണ്ട് വിവരം നേതാക്കൾ മറച്ചുവെച്ചു. രഹസ്യമായി സൂക്ഷിച്ച അക്കൌണ്ടിലെ പണമിടപാട് പുറത്തുവരാതിരിക്കാനാണ് ഈ നടപടിയെന്നും അതിന്റെ വിവരങ്ങളാണ് കൈമാറിയിട്ടുള്ളതെന്നും ഇ ഡി വിശദീകരിക്കുന്നു. സാധാരണ നമ്മൾ കൊടുക്കുന്നത് ഏരിയ കമ്മിറ്റി വരെയുള്ള ജില്ലാ കമ്മിറ്റിയുടെ ഏരിയ കമ്മിറ്റികളുടെ ഒക്കെ അക്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. താഴെ ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റികളൊക്കെ ചിലപ്പോ അക്കൗണ്ട് ഉണ്ടാകും. അതിനെന്താ? എം എം വർഗീസ്, എസ് സി മൊയ്തീൻ, എം കെ കണ്ണൻ അടക്കം തൃശൂർ ജില്ലയിലെ ഉന്നത സി പി എം നേതാക്കൾക്ക് എല്ലാ അക്കൗണ്ടുകളുടെയും വിവരം അറിയാമെന്നും നേതാക്കളിൽ നിന്ന് ഈ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നുമാണ് ഇ ഡി വിശദീകരിക്കുന്നത്. കെ വൈ സി അടക്കമില്ലാതെ അക്കൗണ്ട് തുറന്നത് എങ്ങനെയെന്നും ഇ ഡി ചോദിക്കുന്നു. വാർഷിക ഓഡിറ്റിംഗിൽ കരുവന്നൂരിലെ എല്ലാ ക്രമക്കേടും കണ്ടെത്തിയിട്ടും അത് മൂടിവെച്ച സഹകരണ രജിസ്ട്രാർക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് ഇ ഡി പറയുന്നത്. 10 വർഷത്തിനിടെ ഇതിന്റെ ചുമതലയുണ്ടായിരുന്ന എല്ലാ സഹകരണ ഉദ്യോഗസ്ഥരെയും 2-ഘട്ട കുറ്റപത്രത്തിൽ പ്രതികളാക്കി റിപ്പോർട്ട് നൽകാനാണ് ഇ ഡിയുടെ നീക്കം. കൊച്ചിയിൽ നിന്നും എൻ കെ ഷിജു, ഏഷ്യാനെറ്റ് ന്യൂസ്.